ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മളിന്ന് മുറ്റത്തിൽ ഇറങ്ങിയിട്ട് ചാമ്പക്കൊക്കെ പറിച്ചുകൊണ്ട് കേട്ടോ. മഴ പെയ്തപ്പോൾ കുറേ ചാമ്പക്ക വന്നിട്ടുണ്ട്. പോരാത്തതിന് കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാമ്പക്ക ഓരോന്നിങ്ങനെ പെറുക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മരത്തുമ്പോൾ കുറേ ചാമ്പക്ക ഇനിയുണ്ട്. ഇതെല്ലാം കൂടി പറിക്കാൻ അത് കുലുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ ഇതിനോണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ പോവാട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് വെച്ചിട്ട് അച്ചാറിടാനാണ്. അപ്പോൾ നല്ല കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അച്ചാറിടാം. ലെറ്റ്സ് ഗോ. പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അപ്പം കടുകിട്ട് പൊട്ടിത്തെറി കഴിഞ്ഞതിന് ശേഷം ഉലുവ ഇട്ടിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെലൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ആ ഓയിലിലേക്ക് ഇട്ടെടുത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇത് ഈ എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം. നമ്മൾ ഏതൊരു ഡിഷ് ഉണ്ടാക്കുമ്പോഴും അത് നന്നായിട്ട് ക്ഷമയോടെ അതിങ്ങനെ പെട്ടെന്ന് ധൃതിയിലാക്കുമ്പോൾ അത് നന്നാവില്ല. അതിന് ക്ഷമയോടെ ഇളക്കി അത് നന്നായി പച്ചമണം മാറുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ആ നന്നായി വഴറ്റിയതിൻ്റെ ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മുളകും പൊടിയും പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇതിൽ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചാമ്പക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ലേശം ഉപ്പും കുറച്ച് വിനീഗറും ഈ ചാമ്പക്കയിലേക്ക് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കലാണ് അടുത്ത പണി. അപ്പോൾ ഇതിൽ ലേശം വെള്ളമൊക്കെ ഉണ്ട്. ഈ വെള്ളമൊക്കെ നമുക്കിനി വറ്റിച്ചെടുക്കണേ. ഇപ്പോൾ ചാമ്പക്കയിലെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സേവ് ചെയ്ത് നോക്കാം. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ചാർ ലവേഴ്സിനൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതാണ് നമ്മളെ ചാമ്പക്ക അച്ചാറിൻ്റെ ഫൈനൽ ലുക്ക്. സിമ്പിളാണ്, ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. സോ ബൈ ബൈ.